വെൽക്കം ബാക്ക് ടു സ്റ്റഡി ലിറ്ററേച്ചർ. ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ എന്നുള്ളത് റീഡിങ് ഓൺ ലൈഫ് ആൻഡ് നാച്ചുറലെ റോൾ ഓഫ് ഇൻഡിവിജ്വൽ പ്രിവെൻഷൻ ഓഫ് പൊല്യൂഷൻ എന്ന ചാപ്റ്ററിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഡെയിലി ഹാബിറ്റ്സിലൂടെയും ചോയ്സസിലൂടെയും ഇൻഡിവിജ്വൽസ് എന്ത് ചെയ്യുന്നുണ്ട്? പ്രിവെൻറ്റിങ് പൊല്യൂഷനെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ഇൻഡിവിജ്വൽസിന് ഒരു ക്രൂഷ്യൽ റോൾ തന്നെയാണുള്ളത്. ബൈ അഡോപ്റ്റിംഗ് പ്രാക്ടീസസ് ലൈക്ക് റെഡ്യൂസിങ് കൺസപ്ഷൻ, റീയൂസിങ് ഐറ്റംസ്, റീസൈക്ലിംഗ് വേസ്റ്റ് ആൻഡ് യൂസിങ് എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്ട്സ്, ഇൻഡിവിജ്വൽസ് ക്യാൻ സിഗ്നിഫിക്കൻ്റ്ലി ഇമ്പാക്ട് എൻവിറോൺമെൻറ്റൽ ഹെൽത്ത്. എന്ത് ചെയ്യുന്നുണ്ട്? ഇൻഡിവിജ്വൽസ് എൻവിറോൺമെൻറ്റിന് ഹെൽത്തിന് ഇമ്പാക്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യത്തിലൂടെ. Small consistent actions can collectively make a difference in minimizing pollution and protecting the planet. പ്ലാനറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ പൊല്യൂഷനെ മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? സ്മോൾ കൺസിസ്റ്റൻറ്റ് ആക്ഷൻസ് കളക്ട് ചെയ്യുന്നുണ്ട്. ഇനി റെഡ്യൂസ് കൺസപ്ഷൻ ആൻഡ് വേസ്റ്റ്, റെഡ്യൂസ്, റിയൂസ്, റീസൈക്കിൾ, മിനിമൈസ് കൺസപ്ഷൻ ബൈ പർച്ചേസിങ് ഓൺലി വാട്ട്സ് നീഡഡ്, റിയൂസിങ് ഐറ്റംസ് ഇൻസ്റ്റെഡ് ഓഫ് ഡിസ്കാർഡിംഗ് ദം ആൻഡ് റീസൈക്ലിംഗ് മെറ്റീരിയൽസ് ലൈക്ക് പേപ്പർ, പ്ലാസ്റ്റിക് ആൻഡ് ഗ്ലാസ്. ഫുഡ് വേസ്റ്റ് റെഡ്യൂസ് ചെയ്യണം, മീൽസ് പ്ലാൻ ചെയ്യണം, അതുപോലെ തന്നെ സ്റ്റോർ ഫുഡ് പ്രോപ്പർലി ആൻഡ് കമ്പോസ്റ്റ് ഫുഡ് സ്ക്രാപ്സ്. ഇനി സസ്റ്റൈനബിൾ പ്രൊഡക്ട്സ് ചൂസ് ചെയ്യണം. ഓപ്റ്റ് ഫോർ പ്രൊഡക്ട്സ് വിത്ത് മിനിമൽ പാക്കേജിങ് ആൻഡ് ദോസ് മെയ്ഡ് ഫ്രം റീസൈക്കിൾഡ് മെറ്റീരിയൽസ്. അതുപോലെ തന്നെ എനർജി, വാട്ടർ കൺസേർവ് ചെയ്യുക. യൂസ് എനർജി എഫിഷ്യൻറ്റ് അപ്ലയൻസ്. ചൂസ് അപ്ലയൻസസ് വിത്ത് ഹൈ എനർജി എഫിഷ്യൻസി റേറ്റിംഗ്സ് ആൻഡ് യൂസ് ദം സ്പെയറിംഗ്ലി. കൺസേർവ് വാട്ടർ. എങ്ങനെയാണ് നമ്മൾ വാട്ടർ കൺസേർവ് ചെയ്യേണ്ടത്? ടേക്ക് ഷോർട്ടർ ഷോവേഴ്സ്. അതുപോലെ തന്നെ ഡിഷ് വാഷേഴ്സിനാണെങ്കിലും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനിലൊക്കെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വാട്ടർ യൂസ് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വാട്ടറിനെ കൺസേർവ് ചെയ്യുന്നുള്ളത്. അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജിയിലേക്ക് സ്വിച്ച് ചെയ്യുക. കൺസിഡർ ഇൻസ്റ്റാളിങ് സോളർ പാനൽസ് or other renewable energy sources. Any transportation emissions reduce ചെയ്യാം. Walk, bike or use public transportation. Choose this options for short trips and when possible. Drive fuel efficient vehicles. Consider hybrid or electric vehicles. Maintain vehicles properly. Ensure vehicles are well maintained to minimize emissions. അതുപോലെ തന്നെ waste disposal and proper waste disposal and recycling. Dispose of waste properly. വേസ്റ്റ് എന്ത് ചെയ്യണം? ഡിസ്പോസ് ചെയ്യേണ്ടത് പ്രോപ്പർലി, ശരിയായി ഡിസ്പോസ് ചെയ്യണം. യൂസ് ഡെസിഗ്നേറ്റഡ് ട്രാഷ് ബിൻസ് ആൻഡ് റീസൈക്ലിംഗ് കണ്ടെയ്നേഴ്സ്. അവോയ്ഡ് ലിറ്ററിംഗ്. ഡിസ്പോസ് ഓഫ് ട്രാഷ് ഇൻ ഡെസിഗ്നേറ്റഡ് ഏരിയാസ് ആൻഡ് നെവർ ലിറ്റർ. Properly dispose of hazardous waste. Take hazardous materials like batteries, chemicals and electronics to designated collection sites. അതുപോലെ തന്നെ എയർ പൊല്യൂഷൻ കുറക്കാൻ പ്ലാന്റ് ട്രീസ്. മരങ്ങളൊക്കെ നട്ടുപിടിക്കുന്നതിലൂടെ നമുക്ക് എയർ പൊല്യൂഷൻ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ട്രീസ് ഹെൽപ്പ് ഫിൽറ്റർ എയർ ആൻഡ് അബ്സോർബ് കാർബൺ ഡൈ ഓക്സൈഡ്. ട്രീസ് എന്ത് ചെയ്യുന്നുണ്ട്? ഹെയറിനെ ഫിൽറ്റർ ചെയ്യുകയും അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് എയർ പൊല്യൂഷൻ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ബേണിംഗ് വേസ്റ്റ് എന്നുള്ളത് അവിടെയാണ്. ബേണിംഗ് വേസ്റ്റ് റിലീസ് ചെയ്യുന്നത് ഹാംഫുൾ ആയിട്ടുള്ള പൊല്യൂട്ടൻസ് ഇൻ ടു ദ എയറിലേക്ക് ഹാംഫുൾ ആയിട്ടുള്ള പൊല്യൂഷനാണ് ഈ ഒരു ബേണിംഗ് വേസ്റ്റ് എടുക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബേണിംഗ് വേസ്റ്റ് അവോയ്ഡ് ചെയ്യാം. യൂസ് ഇലക്ട്രിക് ഓർ ഹാൻഡ് പവേർഡ് ലോൺ എക്യുപ്മെൻറ്റ്. റെഡ്യൂസ് എമിഷൻസ് ഫ്രം ഗ്യാസ് പവേർഡ് ലോൺ എക്യുപ്മെൻറ്റ്. Protect water resources. Use pesticides and fertilizers sparingly. Apply them correctly and avoid runoff into waterways. അതുപോലെ തന്നെ storm showers protect ചെയ്യുക. Ensure runoff from yards and driveways does not contain pollutants. അതുപോലെ തന്നെ pouring chemicals down the drain അവോയ്ഡ് ചെയ്യുക. ഡിസ്പോസ് ഓഫ് കെമിക്കൽസ് പ്രോപ്പർലി. കെമിക്കൽസൊക്കെ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ആൻഡ് പോളിസി ചേഞ്ചസിൽ എൻഗേജ്ഡ് ആവുക. സപ്പോർട്ട് എൻവിറോൺമെൻറ്റൽ ഓർഗനൈസേഷൻസ്. ഡൊണേറ്റ് ടു ഓർ വളണ്ടിയർ വിത്ത് ഓർഗനൈസേഷൻസ് വർക്കിംഗ് ടു പ്രൊട്ടക്റ്റ് ദ എൻവിറോൺമെൻറ്റ് സംരക്ഷിക്കുന്നതിൽ ആ ഒരു വർക്കിംഗ് ഓർഗനൈസേഷനിൽ നമ്മൾ ഒരു വളണ്ടിയറായി അതിനെ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ക്ലീനപ്സിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക.
ഓർഗനൈസ് ഓർ പാർട്ടിസിപ്പേറ്റ് ഇൻ ലോക്കൽ ക്ലീനപ്പ് ഇവൻറ്റ്സ്. അതുപോലെ തന്നെ എൻവിറോൺമെൻറ്റൽ പോളിസീസിന് വേണ്ടിയിട്ട് വാദിക്കുക. കോൺടാക്ട് യുവർ ഇലക്റ്റഡ് ഒഫീഷ്യൽസ് ആൻഡ് സപ്പോർട്ട് പോളിസീസ് ദാറ്റ് പ്രൊട്ടക്ട് ദ എൻവിറോൺമെൻറ്റ്. എൻവിറോൺമെൻറ്റിനെ സംരക്ഷിക്കുന്ന പോളിസീസ് അതുപോലെ തന്നെ ഇലക്റ്റഡ് ഒഫീഷ്യൽസിനെയൊക്കെ കോൺടാക്ട് ചെയ്ത് അവരൊന്നിച്ച് സപ്പോർട്ട് ചെയ്യുക ഈ ഒരു എൻവിറോൺമെൻറ്റ് പ്രൊട്ടക്ട് ചെയ്യുന്ന കാര്യത്തിൽ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ചാപ്റ്ററിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയുന്നുള്ളത്. ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഹെൽപ്ഫുൾ എന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റേതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്താൽ ആ ഒരു ടോപ്പിക്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.